ഉസ്ബെക്കിസ്ഥാനിൽ കുട്ടികൾക്കുള്ള 2 ഇന്ത്യൻ നിർമ്മിത കഫ് സിറപ്പുകൾ ഉപയോഗിക്കരുതെന്ന് ശുപാർശ ചെയ്ത് ലോകാരോഗ്യ സംഘടന. നോയിഡ ആസ്ഥാനമായ മരിയോൺ ബയോടെക് നിർമ്മിക്കുന്ന കഫ് സിറപ്പുകൾ ഉപയോഗിക്കരുതെന്ന് ആണ് നിർദ്ദേശം. ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ കഫ് സിറപ്പുകൾ പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ലോകാരോഗ്യ സംഘടനയുടെ ശുപാർശ. ഡിസംബർ 22-ന് മരിയോൺ ബയോടെക്കിന്റെ കപ്പ് സിറപ്പുകൾ കഴിച്ച് ഉസ്ബെക്കിസ്ഥാനിൽ 18 കുട്ടികൾ മരിച്ചതിന് പിന്നാലെയാണ് ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശം. മരിയോൺ ബയോടെക് നിർമ്മിക്കുന്ന കുട്ടികൾക്കുള്ള കപ്പ് സിറപ്പുകളായ ആംബ്രനോൾ സിറപ്പ്, DOK-1 മാക്സ് എന്നിവ ഉപയോഗിക്കരുതെന്നാണ് ശുപാർശ. മരുന്നുകൾക്ക് ഗുണനിലവാരമില്ലെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് നിർദ്ദേശം. ഈ കപ്പ് സിറപ്പുകൾ കുട്ടികളിൽ ഗുരുതരമായ പരിക്കിനോ മരണത്തിനോ വരെ കാരണമായേക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണ്ടെത്തൽ. 2 കപ്പ് സിറപ്പുകളിലും ഡൈത്തലിൻ ഗ്ലൈക്കോൾ എന്ന രാസവസ്തു അനുവദനീയമായ അളവിലും കൂടുതൽ അടങ്ങിയിരിക്കുന്നതായി ഉസ്ബെക്കിസ്ഥാൻ ആരോഗ്യ മന്ത്രാലയം നടത്തിയ സാമ്പിൾ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഉത്തർപ്രദേശിലെ നോയിഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മരിയോൺ ബയോടെക്കിന്റെ ലൈസൻസ് ഉത്തർപ്രദേശ് സർക്കാർ റദ്ദാക്കി. നേരത്തെ ഇന്ത്യൻ നിർമ്മിത കപ്പ് സിറപ്പ് കഴിച്ച് ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയിൽ 70 കുട്ടികൾ മരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉസ്ബെക്കിസ്ഥാൻ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. ആരോപണത്തെ തുടർന്ന് ഹരിയാനയിലെ മെയ്ഡൻ ഫാർമസി പൂട്ടിയിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, കേരള വിഷൻ ന്യൂസ്.